ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഇവിടെ നല്ല സ്നോ സ്റ്റോം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ രാത്രി തന്നെ കുറച്ച് സ്നോ എല്ലാം ഓൾറെഡി റിമൂവ് ചെയ്തതാണ്. അത് കഴിഞ്ഞ് പെയ്ത സ്നോയാണിത്. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്യണം. ഇത് നമ്മുടെ വീടിൻ്റെ ഗരാജിൻ്റെ ഫ്രണ്ടിലുള്ള ഭാഗമാണ്. അപ്പം ഇവിടവും ക്ലീൻ ചെയ്യണം. പിന്നെ നമുക്കതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ സൈഡ് വോക്ക് ക്ലീൻ ചെയ്യണം. കാരണം സൈഡ് വോക്ക് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് എന്താ പറയണ്ടേ, ആരെങ്കിലും വന്ന് വീഡിയോ എല്ലാം ചെയ്തിട്ട് എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ഹേർട്ട് ആയിക്കഴിഞ്ഞാൽ അവർ സിറ്റിയിൽ കംപ്ലയിൻറ്റ് കൊടുത്താൽ നമ്മളെ അവർ ഫൈൻ അടിക്കും. അപ്പോൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലുള്ള നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലുള്ള സ്നോ ക്ലീൻ ചെയ്യുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. സിറ്റിയുടെ പ്രോപ്പർട്ടിയിൽ അത് സിറ്റിക്കാർ ക്ലീൻ ചെയ്യും. റോഡ് സിറ്റിയുടെ വണ്ടി വന്നിട്ട് സ്ക്രേപ്പ് ചെയ്ത് ഐസ് ക്ലീൻ ചെയ്യും. പക്ഷെ നമ്മുടെ വീട്ടിലേതും നമ്മുടെ സൈഡ് വോക്ക്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള സൈഡ് വോക്കിലേതും നമ്മളാണ് ക്ലീൻ ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ കാണിക്കാൻ വന്നത് ഈ ഒരു മെഷീനാണ്. സ്നോ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു മെഷീനാണ്. ഇത് വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ അത് സ്നോയെ ഫ്രണ്ടിലോട്ടാണത്, അതിൻ്റെ സൈഡിലോട്ട് നമുക്കിങ്ങനെ എന്താ പറയണ്ട, അത് നമുക്ക് പറപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രയോജനം എന്ന് വെച്ചാൽ ഇന്ന് അതിന് അത്രയും യൂസ് ഇല്ല. കാരണം അത് എന്താ പറയണ്ടേ, ഒരുപാട് സ്നോ ഉള്ളപ്പം നമുക്ക് കൈവച്ച് കോരിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത് ഭയങ്കര ഹെവി ആയിരിക്കും സ്നോയെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതിനെ ഇതുപോലെയുള്ള സംഭവം വെച്ചിട്ട് അങ്ങ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് ലെയർ സ്നോയെ മാറ്റി കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി കൈവച്ച് ചെയ്യും. കൈവച്ചിട്ട് ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടെ ക്ലീനാക്കി നമ്മൾ ചെയ്യും. പക്ഷേ മറ്റേ നമ്മൾ ഒരുപാട് സ്നോ വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞങ്ങളിതും കൂടി കാണിച്ചെന്നേ ഉള്ളൂ. ഒരുപാട് സ്നോ വരുന്നൊരു ദിവസം കാണിക്കുക. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി രാത്രി ക്ലീൻ ചെയ്തതുകൊണ്ടാണ് കുറച്ച് കുറവ്. നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലെ വീട്ടിലേക്ക് കാണാൻ പറ്റും. അവരവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ സൈഡ് വോക്കൊക്കെ ഓൾറെഡി ക്ലീൻ ചെയ്തു. ആൾക്കാർ പൊതുവേ വണ്ടി ഇറക്കുന്നതിന് മുമ്പ് അങ്ങ് ക്ലീൻ ചെയ്യാൻ നോക്കും. കാരണം വണ്ടി ഇറക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ വണ്ടി പോയ ടയറിൻ്റെ അവിടെ വന്ന് കട്ടിയായിട്ട് നമുക്ക് ആ ഭാഗം പിന്നെ ഐസ് പോലെയാവും. നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇളക്കി കളയാൻ. പിന്നെ അത് ഐസായിട്ട് കിടക്കും, ചിലപ്പോൾ തെന്നിയൊക്കെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വണ്ടി ഇറക്കുന്നതിന് മുമ്പ് ക്ലീൻ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ എല്ലാവർക്കും അത് പറ്റത്തുമില്ല. നമ്മളൊക്കെ ചിലപ്പോൾ ജോലിക്ക് പോകുന്ന സമയത്ത് മഞ്ഞ് പെയ്യുന്നതും വൈകിട്ട് വരുമ്പോൾ അതിൻ്റെ പുറത്തൂടെ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുമ്പോൾ ചെയ്യും. ഈ ഒരു മെഷീൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഒരു വലിയ സ്നോ വരുമ്പം മാത്രമേ ഉള്ളൂ. വലിയ സ്നോ വരുന്ന സമയത്ത് അത് കുറച്ച് ലെയർ ഓഫ് സ്നോസിനെ എടുത്ത് ഇതുപോലെ അങ്ങ് പറത്തി കളഞ്ഞാൽ നമുക്ക് പിന്നെ കൈവച്ച് കോരാൻ എളുപ്പമാണ്. അല്ലാണ്ട് ഇത് വെച്ച് പൂർണ്ണമായിട്ട് അങ്ങ് വൃത്തിയാവുന്നില്ല. നമുക്ക് കാണാം ഇവിടെ ഇനിയിപ്പോൾ നമ്മൾ കൈവച്ച് ഒന്നും കൂടി ഒന്ന് ചെയ്യണം. പക്ഷെ നമുക്ക് ഈസി ആയിട്ട് പിന്നെ അങ്ങ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സീസൺ കഴിയാറാകുമ്പോഴാണ് ഇവിടെ ഈ വിൻ്റർ സമ്മർ സാധനങ്ങൾ ഇപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിലും വിൻ്റർ സാധനങ്ങൾ നമ്മൾ വിൻ്റർ തീരാറാകുമ്പോഴും സമ്മർ സാധനങ്ങൾ നമ്മൾ സമ്മർ കഴിയാറാകുമ്പോഴും വാങ്ങിക്കുമ്പോൾ നല്ല സെയിൽ കിട്ടും. ചിലപ്പം മോസ്റ്റ്ലി 50% കാണും, ചിലപ്പോൾ 75% സെയിൽ വരും. ഇത് അത്രയൊന്നും സെയിലില്ലായിരുന്നു, പക്ഷെ എന്നാലും അതിന് അത്യാവശ്യം കുറച്ച് വില കുറഞ്ഞാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഇത് കോഡ്ലെസ്സാണ്. അപ്പം നമുക്ക് വയറ് കുത്തി കൊണ്ട് നടക്കണ്ട. ചാർജ് ചെയ്തിട്ട് അതിൻ്റെ ബാറ്ററി ഇട്ട് കൊടുത്താൽ മതി. അപ്പം അത് അതിനകത്ത് വെച്ചുകൊണ്ട് അതിനെ അങ്ങ് വർക്ക് ചെയ്തോളും. പിന്നെ നമ്മുടെ ഉപയോഗം കഴിയുമ്പോൾ തിരിച്ചെടുത്തിട്ട് ആ ബാറ്ററി വീണ്ടും ചാർജ് ചെയ്യാൻ വേണ്ടി ഇട്ടാൽ മതി. അപ്പം നമുക്ക് കോഡ് പിടിക്കാനും ഇത് ചെയ്യാൻ നടക്കണ്ട. എൻ്റെ ആ മഞ്ഞ് പറത്തി വിടുന്ന ആ ഒരു കുഴലിനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വയ്ക്കാം. അപ്പം നമ്മൾ പോകുന്ന ഡയറക്ഷൻ അനുസരിച്ച് നമ്മളതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വയ്ക്കും. അപ്പോൾ അത് ആ സൈഡിലോട്ട് വയ്ക്കും. ഇവിടെ മഞ്ഞ് പെയ്യുമ്പോൾ ഈ മഞ്ഞിനകത്ത് നമ്മൾ നടന്നാൽ നമ്മൾ ഉരുണ്ട് വീഴത്തില്ല. പക്ഷേ ഈ മഞ്ഞ് ഇവിടുത്തെ വെതർ എന്ന് പറയുന്നത് പെട്ടെന്നാണ് മാറുന്നത്. പെട്ടെന്ന് മാറി ഒരു
ഒരു ഓവർ നൈറ്റ് കൊണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ രാവിലെ ഭയങ്കര -15 ആയിരിക്കും, അല്ലെങ്കിൽ -30 ആയിരിക്കും, ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത് -1 അങ്ങനെയൊക്കെ ആവും, 0 1 ഒക്കെ ആകുമ്പോഴത്തേക്ക് ഈ മഞ്ഞെല്ലാം ഉരുകി വെള്ളമായിട്ട് രാത്രി വീണ്ടും ഈ ടെമ്പറേച്ചർ ഡൗൺ ആയിട്ട് നമ്മൾ എന്താ പറയണ്ടേ, ഈ വെള്ളം ഉരുകിയത് ഐസാവും. ടെമ്പറേച്ചർ വീണ്ടും മൈനസിലോട്ട് പോകുമ്പോൾ ഇത് ഐസായി കഴിയുമ്പോൾ നമ്മൾ ചിലപ്പം വെള്ളം കിടക്കുകയാണെന്നായിരിക്കും തോന്നുന്നത്, പക്ഷേ അത് ഐസ് കട്ടി പിടിച്ച് കിടക്കുന്നതായിരിക്കും. നമ്മൾ അറിയാതെ കയറി ചവിട്ടുമ്പോൾ അതിൽ നമ്മൾ തെന്നി വീഴും. അതുപോലെ വേറൊരു അബദ്ധം പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പകലൊക്കെ ഈ ഐസ് ഉരുകി വെള്ളമായിട്ട് കിടക്കുന്നത് നമ്മുടെ എന്താ പറയണ്ടേ, ഐസ് വെള്ളമായിട്ട് കിടക്കും. എന്നിട്ട് രാത്രിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വീണ്ടും സ്നോ പെയ്യുമ്പോൾ ഈ ഐസിൻ്റെ മുകളിൽ ചെറിയൊരു ലെയർ സ്നോ പെയ്ത് കിടക്കും. കവേർഡ് ആവാൻ മാത്രമുള്ള സ്നോയെ കാണത്തുള്ളൂ, ഒരുപാട് ലെയർ കാണത്തുമില്ല. അപ്പം നമുക്ക് കാല് പിറ്റേ ദിവസം ആൾക്കാർ രാവിലെ എടുത്ത് വെക്കുമ്പോൾ നമ്മൾ സ്നോയാണെന്ന് വിചാരിച്ചായിരിക്കും വെക്കുന്നത്, അതിൻ്റെ താഴെ ഐസ് കാണും. അപ്പം നമ്മൾ ഉരുണ്ട് വീഴും. എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഐസാണെന്ന് എനിക്ക് അവിടെ ഓൾറെഡി ഐസ് ഉണ്ടെന്ന് അറിയാമായിരുന്നു, പക്ഷേ സ്നോയ്ക്ക് എന്തോരം കട്ടിയുണ്ടെന്ന് അറിയാതെ ഞാൻ കാല് വേറെ എന്തോ ആലോചിച്ചൊക്കെ നടന്നു പോയ വഴിക്ക് ഇങ്ങനെ കാലെടുത്ത് വയ്ക്കുന്ന മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ നമ്മൾ നടുവടിച്ച് വീണ് എനിക്ക് എഴുന്നേക്കാൻ പറ്റാതെ ഞാൻ അവിടെ കിടന്ന് തലയൊക്കെ കറങ്ങുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും, നമ്മുടെ ഈ നടുവിലെ നമ്മുടെ നട്ടെല്ലൊക്കെ ഇടിച്ച് വീണാൽ. അപ്പം അങ്ങനെ എനിക്ക് നടുവടിച്ച് വീണ് ഞാൻ എൻ്റെ തലയൊക്കെ കറങ്ങുന്ന പോലെ തോന്നി. ആ ഒരു ഏരിയ ഒരു കുറച്ച് ഉൾസ്ഥലമായത് കാരണം അവിടെ ആൾക്കാരും ഇല്ല, പിന്നെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ആരും പുറത്തുമില്ല. അങ്ങനെ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ മുകളിലോട്ട് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റു. അവിടെ നിന്ന് ഒരു മിനിറ്റ് എല്ലാം കിടന്ന് കാണും. അത് കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് ഞാൻ ജോലിക്ക് പോയി. പക്ഷേ പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് ദേഹത്തിനൊക്കെ വേദനയായി. പിന്നെ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് ഈ സമയമാകുമ്പോഴത്തേക്ക് ഐസിലൊക്കെ ഉരുണ്ട് വീണ് കൈയും കാലും ഒക്കെ ഒടിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ ഈ റോഡിൽ ഉരുണ്ട് വീഴുന്നതിനെക്കാട്ടിലും ഡേഞ്ചറസ് ആണ് ഐസിൽ ഉരുണ്ട് വീഴുന്നത്. കാരണം ഭയങ്കര കട്ടിയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഐസിൻ്റെ ഒരു എന്താ പറയുക, ഐസ് വെച്ച് നമ്മൾ സിമെൻറ്റ് തേക്കുന്ന പോലെ ഐസ് തേച്ച് വെച്ചേക്കുന്ന പോലെയല്ലേ കിടക്കുന്നത്. അപ്പോൾ നല്ലതായിട്ട് നമ്മുടെ ഫ്രാക്ചറൊക്കെ ആവാനായിട്ട് അത് മതി. ഈ ആൾക്കാരിവിടെ ഇതുപോലെയുള്ള സ്നോ റിമൂവിങ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഹയർ ചെയ്യും. അവർ സ്നോ പെയ്യുന്ന സമയങ്ങളിൽ അവർ വന്ന് കറക്റ്റായിട്ട് അത് മാറ്റും. സ്നോ പെയ്യുന്നില്ലെങ്കിൽ അവർ വരത്തില്ല. പക്ഷേ റേറ്റ് ഒരു ഫിക്സഡ് റേറ്റ് ആയിരിക്കും. അത് മോസ്റ്റ്ലി സീസണിൻ്റെ മുന്നേ ആയിരിക്കും അവർ ഇതേപോലുള്ളൊരു കൊട്ടേഷൻ വെച്ച് നമ്മൾ പല ആൾക്കാരുടെ അടുത്ത് നമുക്ക് ഇത് ചെയ്യും. ഇപ്പം ശകലമാണ് ഇതിന് പറയുന്നത്. ഇത് വെച്ചിപ്പം പിന്നെ ഇതൊരു ലെയർ എന്താ പറയണ്ട, സ്നോയിനെ റിമൂവ് ചെയ്യുക. ഇനിയിപ്പോൾ താഴെയുള്ള ആ ഒരു ലെയറിനെ ഇപ്പം നമുക്ക് കാണാം. എന്നിട്ട് തന്നെ അത്രയും സ്നോ കളയാനുണ്ട്. അപ്പം നമ്മുടെ ഒരുപാട് കട്ടി കിടക്കും, നമുക്കത് കൈവച്ച് പൊക്കാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇവിടെയുള്ള ഒരാൾക്കാരുടെ പ്രത്യേകത എന്ന് വെച്ചപ്പോൾ ആ മനുഷ്യൻ ആരാന്ന് നമുക്കറിയില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പാസ് ചെയ്യുമ്പോൾ ഒരു ഗ്രീറ്റ് ചെയ്യും, ഹലോ ഹായ് എന്തെങ്കിലുമൊക്കെ പറയും. നമ്മൾ എന്താ പറയണ്ട, കൂടുതലൊന്നും കോൺവെർസേഷനോ കൂടുതൽ പ്രൈവറ്റ് കാര്യങ്ങളൊന്നും ചോദിക്കുന്നൊന്നും അവർക്ക് ഇഷ്ടമാവില്ല. അതങ്ങനെ ചെയ്യാറില്ല, നമ്മൾ ചോദിക്കാനും പാടില്ലല്ലോ. പക്ഷേ നമ്മൾ പൊതുവെ ഒരു ഹായ് ഹലോ ഒക്കെ പറയും. അറിയാൻ വയ്യാത്ത ആൾക്കാരാണ്, ഒന്ന് ചിരിക്കും, ഒന്ന് സ്മൈൽ ചെയ്യും, ഒരു ഹലോ പറയും. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഇവിടെ കാനഡയിൽ വരുന്നവർക്കും ഇവിടെ ഉള്ളവർക്കും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. പലർക്കും അറിയാമായിരിക്കും, എനിക്കിതിനെക്കുറിച്ച് ആദ്യം അറിയത്തില്ലായിരുന്നു. ഞാൻ ഈ വർഷമാണ് ഇത് വാങ്ങിച്ചത്, കോസ്കോയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഓൾറെഡി ഉള്ള ഷൂസിൻ്റെ താഴെ പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു റബ്ബറിൻ്റെ ഒരു സോള് പോലത്തെ ഒരു സാധനമാണ്. പക്ഷേ അതിൻ്റെ താഴെ നമുക്ക് എന്താ പറയണ്ടേ, ഒരു കമ്പിയുടെ ഒരു ഇങ്ങനെ ആണി പോലത്തെ, ആണിയല്ല, അത്ര മൂർച്ചയൊന്നുമില്ല അതിന്, ഒരു സംഭവമുണ്ട്. അപ്പം നമുക്കതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ സ്നോയിൽ നടക്കുന്ന സമയത്ത് അതിനകത്ത് കൂടുതൽ ഗ്രിപ്പ് കിട്ടും, നമുക്ക് കൂടുതൽ ഹോൾഡ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്, ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എൻ്റെ ഓൾറെഡി ഉള്ള ഷൂസാണ്. ഈ ഷൂസിൻ്റെ താഴെ ഇതുണ്ട് ഈ ഒരു സാധനം, ഈ ഒരു റബ്ബറിൻ്റെ ഒരു ലെയർ സാധനം നമ്മളിങ്ങനെ പിടിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട്
ഇതൊരു പിസ്സ ഡെലിവറിക്കാരനാണ്, നമ്മുടെ വീട്ടിലോട്ടല്ല. ഹലോ, മേ ബി ദിസ് സൈഡ്. യാ, വെൽക്കം. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു യെല്ലോ കളറിൽ നിങ്ങൾ കാണുന്നത് അതിൻ്റെ ഒരു കമ്പിയാണ്. യെല്ലോ കളറിൽ, എന്നിട്ട് അതിനകത്തൊരു കമ്പി സെൻറ്ററിലുണ്ട്. അപ്പോൾ അപ്പം ഇതിനകത്ത് ഈ ഒരു യെല്ലോയുടെ സെൻറ്ററിലുള്ള കമ്പി നമ്മളെ കുറച്ചുകൂടെ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്തും ഇവിടെയുണ്ട്. നമ്മുടെ ഷൂസിനകത്ത് ആവശ്യമുള്ളപ്പോൾ ഇട്ടാൽ മതി. പക്ഷേ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഇത് പുറത്ത് പോകുമ്പോഴേ ഇടാവൂ. അകത്തോട്ട് നമ്മൾ ഷൂ കയറ്റുന്നുണ്ടെങ്കിൽ ഇത് റിമൂവ് ചെയ്യണം. ഇത് കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചാൽ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ബാഗും കൂടി വരും. ഇത് യൂസ് ഇല്ലാത്തപ്പോൾ എടുത്ത് വെക്കാം. നമ്മുടെ ബാഗിലൊക്കെ വെക്കണമെങ്കിൽ വെക്കാം. എന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോഴേ ഇതിടാവൂ. യൂസ് ചെയ്യാത്ത സമയത്ത് ഇതിനെ നമ്മൾ മാറ്റി വെക്കണം. കാരണം ഇല്ലെങ്കിൽ നമ്മുടെ ഫ്ലോറൊക്കെ ഈ കമ്പി കൊണ്ട് സ്ക്രാച്ച് ആവും. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി. അപ്പോൾ ഇത് ഇട്ടോട്ട് ഇവ നടക്കുന്നതുകൊണ്ട് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് ഉണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊരു ജസ്റ്റ് ഒരു നമ്മുടെ ഈ ഫ്ലൂറസെൻ്റ് എന്ന് പറയുന്ന പോലെ ഒരു ഷൈനി സംഭവമാണ്. അപ്പം നമ്മൾ രാത്രിയിലൊക്കെ നടക്കുമ്പോഴും ആൾക്കാർക്ക് കാണാൻ പറ്റും, നിൽക്കുന്നവർക്ക് കാണാൻ പറ്റും ഇത്. പിന്നെ ഈ ഷൂസ് ഞാൻ കുറച്ച് നാളും കഴിഞ്ഞ 2 വർഷമായ ഷൂസാണ്. ഇത് നാച്ചുറലൈസർ എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഞാൻ കൂടുതലും എൻ്റെ വിൻ്റർ സാധനങ്ങളെ വിൻ്റർ തീരാറാവുമ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു ഫെബ്രുവരി കഴിയുമ്പോഴത്തേക്ക് നോക്കി തുടങ്ങണം. ഫെബ്രുവരി തന്നെ വരണം എന്നില്ല. നമ്മൾ കുറച്ച് പ്രാവശ്യം ഓൺലൈൻ നോക്കുക, എന്നിട്ട് ഓൺലൈൻ വാങ്ങിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഷോപ്പിൽ പോയിട്ട് മോളിലൊക്കെ പോയിട്ട് നമുക്ക് വാങ്ങിക്കാം. അപ്പം പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇപ്പം ഇത് ഞാൻ പറഞ്ഞില്ല, മെഷീൻ വെച്ചിട്ട് കളഞ്ഞതിൻ്റെ ബാക്കി സ്നോയിനെ എടുത്ത് കളയണം. എന്നിട്ട് തന്നെ നമുക്ക് ഇത്രയും സ്നോ കളയാനുണ്ട്. അപ്പോൾ ആ സാധനം കൊണ്ട് നമുക്ക് കുറച്ചങ്ങ് പറത്തി കളയുന്നതുകൊണ്ട് കൈവച്ച് കോരി എടുക്കുമ്പോൾ കുറച്ചും കൂടി എളുപ്പമുണ്ട്. നമ്മളിങ്ങനെ സ്നോ കണ്ടാലും നമ്മുടെ മണൽ കോരുന്നത് പോലെ നല്ല ഹെവിയാണ് സ്നോയ്ക്ക്, നല്ല തിക്നെസ് ഉണ്ട്. അത് നമുക്ക് ആ ഷവൽ വെച്ചിട്ട് കോരി എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ആ സൈഡിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കോരി ഇടണമല്ലോ. ഇപ്പം എല്ലാ സ്ഥലത്തിനും അതിൻ്റേതായ ഗുണവും ദോഷവും ഉണ്ട്. ഇതാണ് ഈ ഒരു സമയമാണ് ഇവിടുത്തെ ആർക്കും ഇഷ്ടമില്ലാത്തൊരു സമയം എന്ന് പറയുന്നത് ഈ വിൻ്ററാണ്. അതിനകത്ത് മെയിനായിട്ട് ഈ മഞ്ഞ് പെയ്യുന്നതും തണുപ്പുമാണ്. മഞ്ഞ് പെയ്യാതെ നമുക്കിപ്പോൾ തണുപ്പ് മാത്രമേ ഉള്ളൂ, നമുക്ക് അത്രയും ബുദ്ധിമുട്ട് തോന്നത്തില്ല. പക്ഷേ ഈ മഞ്ഞ് കോരുക എന്ന് പറയുന്നത് ഒരു ജോലിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആരും എൻജോയ് ചെയ്ത് ചെയ്യുന്നതല്ല. പിന്നെ കുറേ ആൾക്കാർക്ക് അതൊരു ജോബാണ്. കാരണം ഇവിടെ ഒരു സമ്മർ ആകുമ്പം പുല്ല് വെട്ടാനായിട്ട് ഉള്ള ഇതെടുക്കും. വിൻ്റർ ആകുമ്പോൾ അവർ മഞ്ഞ് കോരാനായിട്ടുള്ള ജോലി എടുക്കും. കൊടുക്കുന്ന ആൾക്കാർ കൊടുക്കും. ഇതുവരെ അങ്ങനെ കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം പുല്ല് വെട്ടാനല്ല, വൃത്തിയായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ അവർ വന്നിട്ട് അതിന് വേണ്ട ഫെർട്ടിലൈസർ ഇടും. അവർ പുല്ലിനെ കീപ്പ് ചെയ്യാൻ വിൻ്ററൈസേഷൻ എന്ന് പറയും. എന്നിട്ട് അവർ വിൻ്ററിന് മുൻപ് ഉള്ള കുറച്ച് ട്രീറ്റ്മെൻറ്റ്സൊക്കെ പുല്ലിന് ചെയ്യും. പിന്നെ കള വരാതെ നോക്കും. അതിനകത്ത് ഈ ചെറിയ ഇവിടെ ഡാൻഡിലിയോൺ എന്ന് പറഞ്ഞിട്ടൊരു മഞ്ഞപ്പൂവുള്ള ഒരു കള ഉണ്ടാവും. അതങ്ങ് പെട്ടെന്ന് സ്പ്രെഡാവും. അപ്പോൾ അത് വരാതെ അവർ നമ്മുടെ അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യും. പക്ഷെ അവർ ചെയ്തിട്ട് പോയ വർഷം വളരെ നന്നായിട്ടാണ് ഇരുന്നത്. പിന്നീട് അത് കഴിഞ്ഞപ്പോൾ അത് വീണ്ടും വന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ ഗ്രേറ്റ് ഡേ. സീ യു സൂൺ. ബൈ ബൈ.